വെൽക്കം ടു Dclub. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഏലാഞ്ചിയാണ്. അപ്പോൾ അതിനു വേണ്ടി ഞാൻ 1 കപ്പ് മൈദ എടുത്തിരിക്കുന്നത്, പിന്നെ അതിന്റെ പകുതി ഗ്ലാസ് വെള്ളം, മുട്ട, പിന്നെ 2 ഏലക്കായ്, പിന്നെ നമുക്ക് ഉപ്പും മഞ്ഞളും വേണം. ഇവിടെ ഒരു മിക്സി എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ആദ്യം വെള്ളം ഒഴിക്കാം, പിന്നെ മൈദ ഇട്ട് കൊടുക്കാം, പിന്നെ ഞാൻ ഏലക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇവിടെ പൊടിയാണ് ഇട്ടത്, നിങ്ങൾക്ക് ഫുൾ ഇടണമെങ്കിൽ ഫുൾ ഇടാം. കുറച്ച് മഞ്ഞൾ ഇട്ട് കൊടുക്കാം, അത് കളറിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു നുള്ളി ഉപ്പിടാം. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് വയ്ക്കാം. നമ്മൾക്ക് ഇതെല്ലാം കൂടി ഒന്ന് അടിച്ചെടുക്കാം. ഞാനിത് അടിച്ചെടുത്തിട്ടുണ്ട്. ഞാനിതിൽ 1/4 ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, കാരണം ബാറ്ററി കട്ടിയായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ 1 ഗ്ലാസ് മൈദയ്ക്ക് 3/4 ഗ്ലാസ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. നമ്മൾക്ക് ഇതിലേക്ക് ഒഴിക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് വേണ്ടത്. നമുക്ക് ഫില്ലിങ്സ് ഉണ്ടാക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു പഴം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ എടുത്തത് ഫിലിപ്പിനോ പഴമാണ്, നിങ്ങൾക്ക് ഏത് പഴവും യൂസ് ചെയ്യാം. ഇനി നമ്മൾക്ക് ഇതിലേക്ക് 2.5 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. കായ ഇട്ട് കൊടുത്തതുകൊണ്ട് കുറച്ച് നല്ല ക്രീമി ആയിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്, പക്ഷെ നല്ല ടേസ്റ്റ് ആണ്. അപ്പോൾ നമ്മുടെ ബാറ്ററും പിന്നെ ഫില്ലിങ്സും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾക്കിത് ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മളുടെ ഏലാഞ്ചി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ ഫീഡ്ബാക്ക് നിങ്ങൾ കമന്റ് ബോക്സിൽ ഇടണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും കാണാം. ബൈ.